friends, welcome back to my channel. ഇതിനു മുമ്പ് ബട്ടർഫ്ലൈ ചാനലിൽ പോസ്റ്റ് ചെയ്ത റെസിപ്പീസ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഒത്തിരി പിക്ചേഴ്സ് ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അയച്ചു തന്ന എല്ലാവർക്കും താങ്ക്സ് പറയുന്നു. അതിൽ കുറച്ച് പിക്ചേഴ്സ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു നല്ലൊരു പിക്കിളിന്റെ റെസിപ്പിയാണ്. ഇതൊരു പിക്കിൾ അല്ലെങ്കിൽ സാലഡ് എന്ന് പറയാവുന്നതാണ്. ഇത് ക്യാബേജ് വെച്ചിട്ട് ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്. ഇത് ശരിക്കും ഒരു കൊറിയൻ റെസിപ്പിയാണ്. അപ്പൊ ഇതിന്റെ പേര് കിംചി. അപ്പൊ ഇപ്പൊ കിം പാട്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് എപ്പോഴും അത് പാട്ട്, ആ ഒരു മഞ്ജു വാര്യരുടെ ആ പാട്ടിന്റെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്ന ഈ ഒരു കിംചി റെസിപ്പിയാണ്. ഇത് പക്ഷെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിന് ശരിക്കും ചൈനീസ് ക്യാബേജ് ആണ് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ സാധാരണ ക്യാബേജ് വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരണം. ഈ കിംചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വലിയ ക്യാബേജും റാഡിഷും എടുത്ത് വെച്ചിട്ടുണ്ട്, മുള്ളങ്കി, പിന്നെ കുറച്ച് ഏറെ ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടുതൽ ഉപ്പ് വേണം. ഈ ക്യാബേജിൻ്റെ ലീവ്സ് എല്ലാം ഇതുപോലെ ഒന്ന് വിടർത്തി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഉപ്പ് ഇങ്ങനെ തൂകി വെക്കണം. നമ്മൾ മാങ്ങയൊക്കെ ഉപ്പിടാൻ വെക്കുന്ന പോലെ ഇതൊന്ന് ഉപ്പിട്ട് വെക്കണം. അപ്പോൾ ഈ ക്യാബേജിൻ്റെ ലീവ്സ് എല്ലാം നല്ല സോഫ്റ്റായി ഇതിലേക്ക് ആ ഉപ്പൊക്കെ പിടിക്കും. എല്ലാ ഇതളുകളും ഇതുപോലെ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഓരോ ലെയറിലും ഉപ്പിട്ടിട്ട് ഒരു മണിക്കൂർ നമ്മൾ ഒന്ന് വെക്കണം. അടച്ച് മൂടി വെച്ചിരുന്നാൽ മതി. ഒരു മണിക്കൂർ നമ്മൾ എന്തായാലും മിനിമം വെയിറ്റ് ചെയ്യണം. ആ സമയം കൊണ്ട് ഒരു സോസ് പാൻ അടുപ്പിൽ ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് 1 കപ്പ് വെള്ളവും 1.5 ടേബിൾ സ്പൂൺ റൈസ് ഫ്ലോർ, ഇത് കൊറിയൻ റൈസ് ഫ്ലോർ ആണ് യൂസ് ചെയ്യുന്നത്. അതൊരു സ്വീറ്റ് റൈസ് ഫ്ലോർ ആണ്. അതിന് പകരമായിട്ട് ബ്രൗൺ ഷുഗർ അല്ലെങ്കിൽ സാധാരണ ഷുഗർ നമുക്ക് 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുന്നത്. റൈസ് ഫ്ലോർ നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. അരിപ്പൊടിയാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റവ് ഓഫാക്കിയിട്ട് ഇതൊന്ന് നല്ല തണുക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ക്യാബേജ് ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അന്നേരം ഈ ഉപ്പ് ഇതിലേക്ക് എളുപ്പത്തിൽ പിടിച്ച് കിട്ടും ക്യാബേജിലേക്ക്. എന്നിട്ട് ഇതിൻ്റെ ഇതളുകളൊക്കെ നല്ല സോഫ്റ്റായിട്ടും കിട്ടും. ഇതൊന്ന് നമുക്ക് ഇളക്കി ഇങ്ങനെയൊന്ന് യോജിപ്പിച്ച് കൊടുത്താൽ പെട്ടെന്ന് ഇതങ്ങ് സോഫ്റ്റായി കിട്ടും. ഇത് എത്രയും നേരം കൂടുതൽ വെച്ചാലും നല്ലതാണ്. എന്നിട്ട് ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ റാഡിഷ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിൻ്റെ സ്കിന്ന് ഒക്കെ ഒന്ന് പീൽ ചെയ്ത് കളഞ്ഞിട്ട് ഇതിൻ്റെ മുകൾ വശവും ആ ഒരു താഴ്വശവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റി ഏകദേശം ചെറിയ ഒരു 2 റാഡിഷാണ് എടുത്തേക്കുന്നത്. അത് ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് വീണ്ടും നീളത്തിലെ സ്ട്രിപ്സായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. തിൻ സ്ട്രിപ്സായിട്ട്, കട്ടി കുറഞ്ഞ സ്ട്രിപ്പായിട്ടാണ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത്. ഇത് ഏകദേശം 1.5 കപ്പ് കാണും ഈ റാഡിഷ് കട്ട് ചെയ്തതിന് ശേഷം. ഈ ക്യാബേജ് വീണ്ടും നല്ല വെള്ളത്തിൽ കഴുകി പിഴിഞ്ഞ് ഡ്രെയിൻ ചെയ്ത് വെക്കണം. ഇതിൽ നല്ലോണം ഉപ്പിട്ടിരിക്കുന്നതുകൊണ്ട് വളരെ ഉപ്പ് കാണും, കൂടുതലായിരിക്കും. അപ്പോൾ ഈ വെള്ളം മാറ്റിയിട്ട് വീണ്ടും നല്ല ഫ്രഷ് വെള്ളം എടുത്തിട്ട് ആ ക്യാബേജിൻ്റെ ലീവ്സ് ഇതുപോലെ ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്തെടുക്കണം. ആ സമയം നമുക്കിതൊന്ന് കൊച്ചു പീസസ് ആക്കി എടുക്കാം. നമുക്കൊരു ബൈറ്റ് സൈസ് പീസസ് നമുക്ക് കഴിക്കാൻ പാകത്തിനുള്ള പീസാക്കാം. ഇതുപോലെ 3 തവണയെങ്കിലും മിനിമം ഒന്ന് വാഷ് ചെയ്തെടുത്താലേ ഇതിലുള്ള ആ ഉപ്പ് മാറി കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാനിവിടെ 3 തവണ ഇതുപോലെ ക്യാബേജിൻ്റെ ലീവ്സ് എല്ലാം വാഷ് ചെയ്ത് പിഴിഞ്ഞ് ഡ്രെയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ വെള്ളം നമ്മൾ കളയുവാണ്. എന്നിട്ട് ഇത് ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറച്ച് നേരം ആകുമ്പോൾ ആ ക്യാബേജിലെ വെള്ളമൊക്കെ പോകും. ആ സമയത്ത് ഒരു ബൗളിലേക്ക് ഈ റൈസ് കുറുക്കിയെടുത്തതും ജിഞ്ചർ ഗാർലിക് ക്രഷ് ചെയ്തതും ഇതിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ റൈസ് കുറുക്കിയിൽ പിന്നെ അതിലേക്ക് ഫിഷ് സോസാണ് ചേർക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ ഫിഷ് സോസ് ചേർക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ സോയ് സോസും 1/4 കപ്പ് റെഡ് ചില്ലി പൗഡറും ബ്രൗൺ ഷുഗറാണ് ഇപ്പോൾ ചേർക്കുന്നത്. അത് 3 ടീസ്പൂൺ ബ്രൗൺ ഷുഗറും ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാണ് ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. റൈസ് കുറുക്കിയത് വളരെ തണുത്തതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. അതിന് ശേഷം ഈ ക്യാബേജും
റാഡിഷ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നതിലോട്ട് ഈ ഒരു പേസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. നമ്മൾ മാങ്ങയൊക്കെ ഉപ്പിലിടാൻ വേണ്ടി പുരട്ടി വെക്കുന്ന പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. ഇത് ബാച്ചസ് ആയിട്ട് ചേർത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് യോജിപ്പിച്ചെടുത്താൽ മതി. വലിയ പീസസൊക്കെ ഒന്ന് ചെറുതായിട്ട് നമുക്ക് കൈവച്ചൊന്ന് കീറി ഇട്ട് കൊടുക്കാം. എല്ലാ പീസും ഇതുപോലെ നമ്മൾ ലാസ്റ്റുള്ള ക്യാബേജ് വരെയും ഇതുപോലെ ഒന്ന്, ഈ ഒരു സമയത്ത് ക്യാബേജ് നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്താൽ നല്ലൊരു സോഫ്റ്റായി കിട്ടും. പിന്നെ അവസാനം നമുക്ക് സ്പ്രിംഗ് അണിയൻസിൻ്റെ വെള്ള ഭാഗവും ഗ്രീൻ പോർഷനും ഒന്ന് നന്നായിട്ട് തിന്നായിട്ട് ചോപ്പ് ചെയ്തതും ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ലാസ്റ്റ് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് ഉടനെ യൂസ് ചെയ്യത്തില്ല, നമ്മളൊരു ബോട്ടിലിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു ദിവസം ഫെർമെൻറ്റ് ചെയ്യാനായിട്ട്, ഇത് പുളിക്കാനായിട്ട് വെക്കണം. ഇത് നമ്മളുടെ ഇൻറ്റസ്റ്റൈൻ്റെ ആ ഒരു ഹെൽത്തിന് വളരെ നല്ലതാണ്. ഇങ്ങനെ ഇത് പ്രോബയോട്ടിക്സ് ഒക്കെ ഉള്ളതുകൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡ് കം പിക്കിൾ റെസിപ്പിയാണ്. ഇതിങ്ങനെ ഒന്ന് സ്റ്റോർ ചെയ്ത് ഒരു ദിവസം വെളിയിൽ വെക്കാം. ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് സാലഡായിട്ട് വെറുതെയും കഴിക്കാം, അല്ലെങ്കിൽ വൈറ്റ് റൈസിൻ്റെ കൂടെയൊക്കെ ഒരു സൈഡ് ഡിഷായിട്ടും കഴിക്കാം. ഫ്രൈഡ് റൈസിൻ്റെയും വൈറ്റ് റൈസിൻ്റെയൊക്കെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാവുന്നതാണ്. ഇതിപ്പോൾ നല്ല ഒരു ഫ്ലേവറും ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. ഒരു മധുരവും ചെറിയൊരു പുളിപ്പും ഉണ്ടാകും. ഇത് റെഡിയായി കഴിയുമ്പോൾ നമുക്ക് സ്റ്റോർ ചെയ്തൊന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റിയും സിമ്പിളായിട്ടുള്ളൊരു സാലഡ് പിക്കിൾ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരണം. നിങ്ങൾക്കൊക്കെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരണം. താങ്ക്സ് ഫോർ വാച്ചിങ്.